നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിഴങ്ങ്, ഇതൊരു 3/4 കിലോ കിഴങ്ങുണ്ട്. പിന്നെ ഒരു 250 ഗ്രാം ബീഫ്. ഇത് വേവിച്ചിട്ട് മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു 2 സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂണ്, മല്ലിയില, കറിവേപ്പില, പച്ചമുളക് ഒരു 2-3 പച്ചമുളക്, പിന്നെ കാടമുട്ട. ഞാൻ കാടമുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴിമുട്ട നേരെ പകുതിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ കാടമുട്ടയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മസാല ഇതിൻ്റെ ആവശ്യമുള്ളത് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത്രയും മസാലകൾ ഇതിനാവശ്യമുള്ളൂ. നമുക്കിനി ആദ്യമായിട്ട് ഇതിന് മസാല തയ്യാറാക്കിയെടുക്കണം. ഉണ്ടാക്കാൻ ഇതുപോലെ ഒരു പാത്രം വെച്ചതിന് ശേഷം ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് സവാള, പച്ചമുളക്. ഇനി നമുക്ക് സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് സവാള ഇതായി കിട്ടും. നമ്മൾ അതിനൊക്കെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ കിഴങ്ങിൻ്റെ കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഉപ്പ് ഇടേണ്ടത്. അപ്പോൾ കുറച്ചധികം ഉപ്പ് ഉപയോഗിക്കും. നമ്മുടെ സവാള നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ച മാറുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. പച്ച മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകൾ ഓരോന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു കളറിന് നിർബന്ധമില്ല. പിന്നെ ഒരു 2 ടീസ്പൂൺ കുരുമുളക്. എന്നിട്ട് കുരുമുളക് പൊടിൻ്റെ എരിവ് തന്നെയാണ് കാര്യമായിട്ട് വരുന്നത്. നമുക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടിയിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി നമുക്കിതിലേക്ക് മല്ലിയില, മിക്സായതിനു ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കിഴങ്ങ്, പൊഴിഞ്ഞിട്ട് പൊടിച്ച കിഴങ്ങാണിത്. അപ്പോൾ ഇത് മൊത്തമായിട്ട് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലപോലെ മിക്സ് ആയിട്ട് നമുക്കിനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. റെഡി ആയിട്ട് നമുക്കിനി ഇത് മുട്ട വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതിനാവശ്യത്തിനുള്ള ഒരു ബോളാക്കി എടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് മുട്ട വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കണം. കൈക്കൊന്ന് എണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കൈക്ക് അധികം ഒട്ടിപ്പിടിക്കില്ല. ഇതേപോലെ ഈ വണ്ണത്തിൽ നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കും അല്ല. നമ്മുടെ മുട്ട മൊത്തമായിട്ട് നമ്മൾ ആ മസാലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് സേമ്യത്തിൽ മുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഒരു ബോളിൽ 2 മുട്ട ഉടച്ചു വരാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സേമിയ ഇതേപോലെ സേമിയ പൊടിച്ചതാണ്. നമുക്ക് ഇതേപോലെ ഒരു ഉണ്ട ഈ മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് കട്ട്ലറ്റിൽ ചെയ്യുന്ന പോലെ സേമിയത്തിലിട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. നല്ലപോലെ സേമിയത്തിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നല്ലപോലെ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതേപോലെ ചെയ്തിട്ടെടുക്കണം. എല്ലാം ഇതും സേമിയത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് എണ്ണ ചൂടാക്കിയിട്ട് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം നല്ലപോലെ. നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സേമിയ ഒന്ന് ബ്രൗൺ കളറാകുന്നത് ഇതുവരെ ഫ്രൈ ചെയ്താൽ മതി. അധികം ഇതാകാനൊന്നുമില്ല. കിഴങ്ങൊക്കെ നല്ല വെന്ത കിഴങ്ങാണല്ലോ. പിന്നെ അധികം ഇതാകാനൊന്നുമില്ല. സേമിയ ഒന്ന് ബ്രൗൺ കളറാകുന്നാൽ ഒരു 2 മിനിറ്റ് സമയം കൊണ്ട് സേമിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടും. ആ സമയം മാത്രം നമ്മളിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സേമിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയിട്ട്
വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.